അസ്സലാമു അലൈക്കും. ഷബീസ് കിച്ചൺ ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ചുമൻ്റെ മരുന്ന് ഉണ്ടാക്കല കേട്ടോ. അപ്പോൾ വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ കഴിയും. മഴക്കാലത്ത് നമ്മൾ ഒരുപോലെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രശ്നമാണ് ചുമ അല്ലേ. അപ്പോൾ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ ഈ ചുമ ഭയങ്കര പ്രശ്നമല്ലേ. ചില ടൈമിന് നമുക്ക് ഇംഗ്ലീഷ് മരുന്ന് കുടിച്ചാൽ പോലും ഈ ഒരു ചുമ നമുക്ക് മാറി കിട്ടിയല്ലേ. ഈ ഒരു അവസ്ഥയിൽ നമുക്ക് ഈ ഒരു റെമഡി പരീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഏത് പഴകിയ കഫം ഉണ്ടെങ്കിലും ഈ ഒരു മരുന്ന് കൊണ്ട് ഇളകിപ്പോകും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ട് എന്ന് ചെയ്ത് നോക്കുക കേട്ടോ. കുട്ടികൾക്ക് പോലും നമുക്ക് ഈ ഒരു മരുന്ന് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഇതിലെ കുരുമുളകിൻ്റെ അളവ് ഒന്ന് കുറച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. കുറച്ച് തുളസിൻ്റെ ഇല എടുക്കുക. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു 2 ടേബിൾ സ്പൂണ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ കൊന്തുകളും പിന്നെ അതുപോലെ തന്നെ പൂക്കളൊക്കെ കളഞ്ഞതിന് ശേഷം ഇലകൾ എടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് എടുത്തിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്ത് വെക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇത് കുറഞ്ഞ അളവിൽ മാത്രമാണ് കേട്ടോ ഇത് കാണിക്കുന്നത്. ഒരു ദിവസം 2 നേരം കുടിക്കാനുള്ള മാത്രമേ ഞാൻ ഇവിടെ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് വെക്കുന്നതാണ് സുഖം. നമ്മൾ ഫ്രഷായിട്ട് തന്നെ നമുക്ക് കഴിക്കാൻ കഴിയും. അപ്പോൾ 1 ടീസ്പൂണ് കുരുമുളകും എടുക്കുക. അതൊന്ന് ചതുക്കി എടുക്കുക കേട്ടോ. കുരുമുളകിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതാണ് ഒന്നും കൂടി നല്ലത്. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ കുരുമുളകില്ലാത്തത് കാരണം ഞാനിതൊന്ന് ചതുക്കി എടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് തുളസിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ചതുക്കി എടുക്കുക കേട്ടോ. നല്ലോണം ഒന്ന് ചതുക്കി എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കഷ്ണം കറുവപ്പട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ കരിഞ്ജീരകവും ഒരു കഷ്ണം ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1 ടീസ്പൂൺ കരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഏലക്കായും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു പാത്രത്തിൽ ഒരു 1/2 ഗ്ലാസ് വരെ വെള്ളം എടുക്കുക കേട്ടോ. അധികം വേണ്ട, ഒരു 1/2 ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കുക. 1/4 ഗ്ലാസ് ആക്കുന്നത് വരെ ഒന്ന് കുറുക്കിയെടുക്കുക കേട്ടത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നല്ലൊരു മണം കേട്ടോ. ഒരു 1/4 ഗ്ലാസ് ആയതിന് ശേഷം ഇതൊന്ന് ഒരു പാട്ടയിലേക്കോ അല്ലെങ്കിൽ ഗ്ലാസ്സിലേക്കോ അരിച്ച് പാരുക കേട്ടോ. എന്നിട്ടൊന്ന് തണുത്തതിന് ശേഷം ഇതിലേക്ക് ശേഷം തേന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കഴിക്കുക കേട്ടോ. ഇത് പ്രമേഹ രോഗികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു മരുന്നാണ് കേട്ടോ ഇത്. അപ്പോൾ ചുമ മാറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചുമ മാറി കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ടൊന്ന് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ പിന്നെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക, ആർക്കെങ്കിലും ഒന്ന് ഉപകാരപ്പെടുത്തുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോയുമായി കാണാം കേട്ടോ.